Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Kada Mahyam Dadati Swapadantikam. Vandeham Shri Guru Shri Yudapadagammalam Shri Gurun Vaishnavamscha Shri Rupam Sagrajadam Sahagana Raghunathanvidam Tam Sajivam Sadvaitam Savadhutam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanidamscha. हे कृष्णा करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते तप्त कांचन गौरांगी श्री राधे वृंदावनेश्वरी वृषभानुसुदे देवी प्रणमामि हरिप्रिये। जय श्री कृष्णा चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। हरे कृष्णा എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 3-ാമത്തെ അധ്യായമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ എന്താ ഭഗവാൻ പറയണത്? കർമ്മം എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു അല്ലേ? കർമ്മം എങ്ങനെ, ഭഗവാൻ എന്തിനാ കർമ്മം ചെയ്ത് കാണിക്കുന്നേ? മറ്റുള്ളവർക്ക് മാതൃകയാവാനാണ് അല്ലേ? ഭഗവാനും ഈ 3 ലോകങ്ങളിലും ഒന്നും നേടേണ്ടതായിട്ടില്ല, ഒന്നും ആവശ്യമായിട്ടില്ല. പക്ഷെ മറ്റുള്ളവർക്ക് മാതൃകയാവുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ എല്ലാ കർമ്മങ്ങളും അല്ലേ? ഭഗവാൻ കാലിമേച്ച് നടന്നു, പിന്നെ തേരാളിയായിട്ടിരിക്കണു. ഇപ്പോ അങ്ങനെ ഏത് ജോലിയും ചെയ്യാൻ ഒരു പ്രയാസമില്ല അല്ലേ? ഓ, ഭഗവാൻ പറയാണ് താൻ കർമ്മരംഗത്ത് ഇടതടവില്ലാതെ കർമ്മം ചെയ്യുന്നത് ലോകസംഗ്രഹത്തിനായിട്ടാണ് എന്ന് പറയാണ്. നമുക്ക് പോകാം 3-ാം അധ്യായത്തിന്റെ 23-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ 23-ാമത്തെ ശ്ലോകം അതല്ലേ നോക്കാനുള്ളത്? ഹരേ കൃഷ്ണ. യദിഹ്യഹം നവർത്തേയം ജാതുകർമ്മണ്യതീന്ദ്രിത മമവത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. ഇപ്പൊ ഭഗവാൻ ഒന്നും ചെയ്യാതെ ഇരിക്കുകയായിരുന്നു എന്നുണ്ടെങ്കിലോ അപ്പൊ ജനങ്ങളും അതുപോലെ ആയേനെ അല്ലേ? അതുകൊണ്ട് അവർക്ക് മാതൃകയാകാൻ വേണ്ടിയിട്ട് ഭഗവാൻ എല്ലാ കർമ്മങ്ങളും, വിധിക്കപ്പെട്ട കർമ്മങ്ങളൊക്കെ ചെയ്തു. ഗുരുകുലത്തിൽ പോയി പഠിച്ചു അല്ലെ? ഭഗവാൻ എന്തിൻ്റെങ്കിലും അറിവിന്റെ ആവശ്യമുണ്ടോ? പക്ഷെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെ? ഇപ്പോ ഭഗവാനെ അനുഗ്രഹിക്കുന്നവര് ഒരിക്കലും അലസരാവില്ല എന്നാണ്. എന്ത് പ്രവൃത്തിയും ചെയ്യാൻ തയ്യാറാവും. പിന്നെ ഭഗവാൻ അങ്ങനെയാണ് ചെയ്തു കാണിക്കുന്നത്. തന്റെ അവതാരം തന്നെ ധാർമ്മിക പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാകയാൽ അദ്ദേഹം ആ നിബന്ധനകൾ അനുസരിച്ചു. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർവ്വ ഉത്കൃഷ്ടമായ ആധികാരികത്വം ഓർത്ത് സാധാരണ ജനങ്ങളെല്ലാം അവിടുത്തെ പിന്തുടരും. ധാർമ്മിക പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കാൻ അല്ലെ, ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഭഗവാൻ എന്ത് ചെയ്തു?
ഈ ഇവിടെയുള്ള സാമാന്യമായിട്ടുള്ള നിബന്ധനകളെല്ലാം പാലിച്ചുകൊണ്ട് മനുഷ്യൻ നാട്യമാടിയിട്ട് വന്നപ്പോൾ മനുഷ്യന്റെ പോലെ തന്നെ എല്ലാ കർത്തവ്യങ്ങളും നിയതകർമ്മങ്ങളും ചെയ്തുകൊണ്ട് ജീവിച്ചു അല്ലെ. ഇപ്പൊ ഒരാള് ലീഡർ മുമ്പിൽ പോവും, അതിന്റെ പിന്നാലെ അതേപോലെ അനുകരിച്ച് പിന്നാലെ. അദ്ദേഹത്തിന്റെ സർവോത്കൃഷ്ടമായ ആധികാരികത്വം ഓർത്ത് സാധാരണ ജനങ്ങളെല്ലാം അവിടുത്തെ പിന്തുടരും അല്ലെ. ഭഗവാൻ ഉത്കൃഷ്ടമായിട്ടുള്ള പ്രവൃത്തികളിലൂടെ നമുക്ക് മാതൃകയായി, അതുപോലെ മറ്റെല്ലാവരും അദ്ദേഹത്തെ പിന്തുടരുക. 24-ാമത്തെ ശ്ലോകം. ഉത്സീതേയുരിമേ ലോക ന കുര്യാം കർമ്മ ചേദഹം ശങ്കരസ്യ ച കർത്താസ്യാമുപഹന്യാമി മാ പ്രജ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും, അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. ഭഗവാൻ പറയാണ്, ഭഗവാൻ കർമ്മം ചെയ്തില്ലെങ്കിലല്ലേ, ഉപദേശിച്ചില്ല എന്നുണ്ടെങ്കില് അനുകരിക്കുന്നവര് ഇരുട്ടിലായി പോകും അല്ലേ. തെറ്റായ സന്ദേശം കിട്ടുകയാണെന്നുണ്ടെങ്കില് വർണ്ണസങ്കര ഉണ്ടാവും, പ്രജകൾക്കൊക്കെ ദോഷം ചെയ്യുന്നവനായിട്ട് മാറും അങ്ങനെ അല്ലേ. അപ്പോ ഭഗവാൻ അവതരിച്ച ഉദ്ദേശം നടക്കാതെ ജനം വ്യതിചലിച്ചു പോയേക്കും. ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന വിധത്തിൽ അവരെ മാറ്റിയെടുക്കുക, അതാണ് ഭഗവാന്റെ അവതാരോദ്ദേശം. സാധാരണക്കാര് അവരുടെ പ്രവൃത്തിയെയൊക്കെ അനുകരിക്കും അല്ലെ, ഭഗവാന്റെ പ്രവൃത്തിയെ. അങ്ങനെ അല്ലാണ്ട് വന്ന ആകെ ലോകനാശത്തിനൊക്കെ കാരണമാവും. അപ്പൊ സ്വധർമ്മം അനുഷ്ഠിക്കാതെ പരധർമ്മം അനുഷ്ഠിക്കുന്നത് സങ്കരമാണ്. യുദ്ധം ചെയ്യാതെ സന്യാസത്തിലേക്ക് പോകരുത് എന്ന്. അർജുനൻ ക്ഷത്രിയനാണ്, യുദ്ധവാസനയുണ്ട് അല്ലെ. അപ്പോ നമ്മള് ഉപദേശിക്കുന്നത് എങ്ങനെ വേണം? സ്വയം ആചരിച്ചു കാണിച്ചിട്ട് വേണം മറ്റൊരാളെ ഉപദേശിച്ച് നേരെയാക്കാൻ പോവാൻ അല്ലെ. ഓ, ക്ഷത്രിയരെയൊക്കെ ഇപ്പോ സന്യാസത്തിലേക്ക് പോയി എന്ന് വെച്ചാലോ എല്ലാ ധർമ്മം നശിക്കും അല്ലെ. അപ്പൊ അത് തെറ്റായ സന്ദേശമാണ് സമൂഹത്തിന് ഉണ്ടാവുക. അതുകൊണ്ടാണ് യുദ്ധം ചെയ്യൂ അർജുന എന്നെപ്പോഴും ഭഗവാൻ പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ ബാല്യകാലത്ത് ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചു എന്ന് വെച്ച് നമുക്ക് അങ്ങനെ ചെയ്യുക അസാധ്യമല്ല. അതൊരു മനുഷ്യന് അസാധ്യമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം, പക്ഷെ അദ്ദേഹത്തെ ഒരിക്കലും അനുകരിക്കേണ്ടതില്ല. പറ്റില്ല അല്ലെ അനുകരിക്കാൻ. ശ്രീകൃഷ്ണനെ അനുകരിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? അല്ലെ. ശ്രീരാമചന്ദ്ര പ്രഭുവെ അനുകരിക്കാൻ പറ്റും, ഭഗവാനെ ശ്രീകൃഷ്ണനെ അനുസരിക്കാം അല്ലെ. ഭഗവാൻ പറഞ്ഞു തന്ന ആ സന്ദേശങ്ങളൊക്കെ ഉൾക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. ഭഗവാനെ അനുസരിക്കാനേ പറ്റുള്ളൂ. കൃഷ്ണനെ, ശ്രീരാമചന്ദ്ര പ്രഭുവിനെ അനുകരിക്കാൻ പറ്റും. ഹരേ കൃഷ്ണ. 25-ാമത്തെ ശ്ലോകം. സക്ത കർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാംസ് തഥാ ശക്തിർചികീർഷുർലോക സംഗ്രഹം. പറയാണ്, അറിവില്ലാത്തവർ ഫലാകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാവാൻ പാടില്ല. അപ്പൊ അറിവില്ലാത്തവര് എന്താ ചെയ്യുക? അജ്ഞതയിലിരിക്കണവര് ഫലകാംക്ഷ മൂലാണ് അല്ലെ എല്ലാ കർമ്മങ്ങളും ചെയ്യണത്. അപ്പോ അങ്ങനെ കാണുമ്പോ വിദ്വാൻമാരായിട്ടുള്ള, അതായത് ജ്ഞാനികളായിട്ടുള്ളവര് അവരെ നല്ല വഴിക്ക് നയിക്കാനുള്ള ശ്രമം ചെയ്യണം. എന്നാലോ അങ്ങനെ ചെയ്യുമ്പോ അവര് ഫലത്തിൽ ആസക്തരാവാൻ പാടില്ല. ഇപ്പൊ കണ്ടിട്ടില്ലേ ബ്രാഹ്മണര് അവര് ഈ പൂജാദികളൊക്കെ ചെയ്തു തന്ന ദക്ഷിണയൊക്കെ ചോദിച്ചു വാങ്ങും അല്ലെ. അങ്ങനെയൊന്നും ചെയ്തുകൂടാ. അപ്പൊ അവര് ഫലത്തിൽ ആസക്തരാവരുത്. അങ്ങനെ വേണം നമ്മൾ മറ്റുള്ള ഒരാളെ നന്മയിലേക്ക് നയിക്കാനായിട്ട്. ഇപ്പൊ പൊതുവെ ലൗകികര് അജ്ഞാനികളാ. അതുകൊണ്ടാ ഈ ലൗകികതയിൽ ഇങ്ങനെ ബദ്ധരാവുന്നതേ. ഇപ്പോ കർമ്മകുശലത അതറിഞ്ഞ് നമ്മൾ ജീവിക്കണം. അസക്തനായിട്ട് കർമ്മം ചെയ്യണം. ഒന്നിനോടും ഒട്ടലില്ലാതെ, ഫലം ആശിക്കാതെ, ഈ ഉടമസ്ഥാവകാശം സ്ഥാപിക്കാതെ, അങ്ങനെ ഞാനാണ് ചെയ്യുന്നത് എന്ന ഭാവമില്ലാതെ അങ്ങനെയൊക്കെ വേണം നമ്മൾ കർമ്മം ചെയ്യാനെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഇപ്പോ ഒരു സന്യാസി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ആശ്രമത്തിലെ സന്യാസി. ആ സന്യാസി വെറുതെ ഇരിക്കില്ല. സന്യാസിക്ക് എന്താ ഉള്ള ജോലി? എന്തെങ്കിലും പൂജ തർപ്പണമൊക്കെ ചെയ്യുക അല്ലെ. ബാക്കി സമയമൊക്കെ നാമം ജപിച്ചൊക്കെ ഇരുന്നാ മതി. പക്ഷെ ആ സന്യാസി അങ്ങനെയല്ല ചെയ്യുക. എല്ലാ ഗൃഹസ്ഥരായിട്ടുള്ളവര് ഉപജീവനത്തിന് എന്തെങ്കിലുമൊക്കെ കൊണ്ടേ കൊടുക്കും സ്വാമിജിക്ക്. അങ്ങനെ ആ സന്യാസി ആശ്രമത്തില് വാഴകൃഷി നടത്തും. വെറുതെ ഇരിക്കില്ല, എപ്പോഴും കർമ്മനിരതനാവണം. അങ്ങനെ വാഴകൃഷിയൊക്കെ നല്ല ആവേശത്തിൽ കൃഷി ചെയ്യും, നല്ല വിളവും ഉണ്ടാവും.
അപ്പോഴെന്താ ചെയ്യാ? സ്വന്തം ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി വരുന്നതൊക്കെ മറ്റെല്ലാവർക്കും ഇങ്ങനെ ദാനം ചെയ്യും. ആരാ വേണ്ടേ വന്നിട്ട് എടുത്തോണ്ട് പോയിക്കോളാൻ പറയും. ഒരു തവണ ഇതേപോലെ വാഴക്കുലകളൊക്കെ എടുക്കാൻ ആൾക്കാർ വന്നപ്പോൾ നോക്കുമ്പോൾ കുലകളൊക്കെ കളവ് പോയി, മോഷണം പോയി. വന്നവർക്ക് ആകെ വിഷമായി, അവർക്ക് ഒന്നും കൊല കിട്ടിയില്ല അല്ലേ? അപ്പോ എന്നാ സന്യാസിക്കോ ഒരു വിഷമവും ഇല്ല, ഒരു പരാതിയും ഇല്ല. വീണ്ടും പൂർവാധികം ആവേശത്തോടെ വീണ്ടും കൃഷി ചെയ്യാൻ ആരംഭിച്ചു. ഒരു ലൗകികനാണെങ്കിലോ ഇതേ പ്രവൃത്തി ആശങ്കയോടെ പിന്നെ ചെയ്യുള്ളൂ. ഇനിയും ഞാൻ ചെയ്തിട്ട് എന്താ, എല്ലാവരും കള്ളന്മാരൊക്കെ എടുത്തോണ്ട് പോവില്ലേ എന്ന് പറയും. പക്ഷെ ഇവിടെ നിസ്സംഗനായിട്ടുള്ള സന്യാസിക്ക് എന്താ തോന്നിയത്? ആരെങ്കിലും ഉപയോഗിച്ചോട്ടെ അല്ലെ, അല്ലെങ്കിലും സന്യാസിക്ക് ആ ഫലത്തില് പ്രത്യേക താല്പര്യമൊന്നുമില്ല. കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലും ഒരുപോലെ, അതുപോലെ വേണം, ഫലത്തിലൊരു കാംക്ഷയില്ലാതെ. ഇപ്പോ നമ്മള് കർമ്മം ചെയ്യണം അല്ലേ? കർമ്മവാസന നശിച്ചിട്ട് ആത്മാവിനെ കണ്ടെത്തി അതിൽ രമിക്കണം. ആത്മാരാമൻ എന്നാ പറയാ. നമ്മളൊക്കെ ഇപ്പൊ ഇന്ദ്രിയാരാമന്മാരാ. ഇപ്പൊ ഉപദേശം കൊണ്ട് ജനങ്ങൾ, കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ്. ഇതൊരു ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് കേട്ടോ. അജ്ഞൻ കർമ്മം ചെയ്യുന്നത് സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്ക് വേണ്ടിയും ഭക്തൻ പ്രീതിക്ക് വേണ്ടിയുമായിരിക്കും. അപ്പോ ഭക്തനും അഭക്തനും തമ്മിൽ എന്താ വ്യത്യാസം? കൃഷ്ണാവബോധമുള്ളവനും ഇല്ലാത്തവനും തമ്മിൽ എന്താ വ്യത്യാസം? ആഗ്രഹങ്ങളുടെ കാര്യത്തിലാ. അപ്പോ ഒരു കൃഷ്ണാവബോധം ഇല്ലാത്ത ആള് കർമ്മം ചെയ്യുന്നത് സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്ക് വേണ്ടിയിട്ടായിരിക്കും. എന്നാ കൃഷ്ണാവബോധത്തിലുള്ള ആളോ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് അല്ലേ കർമ്മം ചെയ്യുന്നത്. അതാണ് രണ്ടു കൂട്ടരും തമ്മിലുള്ള വ്യത്യാസം. ഒരാള് സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക്, ഭക്തൻ ഭഗവാന്റെ പ്രീതിക്ക്. അങ്ങനെയാണ് ജോലി ചെയ്യുന്നത്. ഉപദേശം കൊണ്ട് ജനങ്ങളെ നേർവഴിക്ക് നയിക്കുന്നത് ആശയക്കുഴപ്പമുണ്ടാക്കും എന്നാണ് 26-ാമത്തെ ശ്ലോകം പറയുന്നത്. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. പറയാണ്, വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. ഇപ്പൊ എന്താ പറയണേ? ഈ ഫലത്തിൽ ആസക്തിയോട് കൂടിയിട്ടാണ് അല്ലെ അജ്ഞാനികളായ സാമാന്യ ജനങ്ങളൊക്കെ കർമ്മം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ കാണുമ്പോൾ അറിവുള്ള ആൾക്കാരുണ്ടല്ലോ, വിദ്വാൻമാര്, അവരെ ആ കർമ്മത്തിൽ നിന്ന് വിലക്കാനൊന്നും പോകരുത്. നിങ്ങൾ അങ്ങനെ ചെയ്യരുത് എന്നൊന്നും പറയല്ല വേണ്ടത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ അവരെ പ്രേരിപ്പിക്കാം. അവരോട് പറയാ, ഇതല്ല ശരിയായ മാർഗം, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്താലാണ് നമുക്ക് ശ്രേയസ് ഉണ്ടാവുക എന്നൊക്കെ ക്രമേണ ഉള്ള പുരോഗമനത്തിലേക്ക് അവരെ പ്രേരിപ്പിക്കാം. അതാണ് വിദ്വാൻമാരുടെ ചുമതല. ഇപ്പൊ ഒരു അജ്ഞാനിക്ക് എത്ര പറഞ്ഞു കൊടുത്താലും പ്രയോജനമൊന്നും ഉണ്ടാവില്ല. എന്നാല് സർവത്ര ഈശ്വരൻ എന്നറിഞ്ഞ ജ്ഞാനി എന്തു വേണം? കർമ്മം ആസ്വദിച്ചുകൊണ്ട് ചെയ്യുക. ഇത് കണ്ടിട്ട് അജ്ഞാനിക്ക് താല്പര്യം ഉണ്ടാകുന്ന വിധം ഒപ്പം കർമ്മനിരതനാവുകയും വേണം. അങ്ങനെ കാണിച്ചു കൊടുക്കണം, നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അപ്പോഴ് അജ്ഞാനിക്ക് തോന്നും, ഓ ഇങ്ങനെ ചെയ്താലാണല്ലേ സംതൃപ്തി ഉണ്ടാവുക. അങ്ങനെ വേണം, അല്ലാതെ ഒറ്റയടിക്ക് വിലക്കരുത് അവര് ചെയ്യണത്. അജ്ഞാനിക്ക് താല്പര്യം ഉണർത്തുന്ന തരത്തില് പ്രവർത്തിച്ചു കാണിക്കുക. അതാണ് കർമ്മഫലത്തിൽ ആസക്തി കൂടാതെ പ്രവർത്തിച്ചു കാണിക്കണം. സ്വയം മാതൃകയായിക്കൊണ്ട് പ്രവൃത്തികൾ ചെയ്യുക. കർമ്മഫല ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്ത് അതിന്റെ ഫലം എന്തു തന്നെ ആയാലും സ്വീകാര്യമെന്ന് അങ്ങനെ ആ വിധത്തിൽ കാണിച്ചു കൊടുക്കണം. അജ്ഞാനികളായിട്ടുള്ള ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണം. അങ്ങനെ മൂഢന്റെ പ്രവൃത്തിയെ തടയേണ്ടതില്ല. കുറച്ചെങ്കിലും കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് മറ്റു വൈദിക നിബന്ധനകളെ കാത്തിരിക്കാതെ നേരിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് മൂലം വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന ഫലങ്ങളെല്ലാം നേരിട്ട് സിദ്ധിക്കുന്നതാണ്. അപ്പോ അങ്ങനെയുള്ള ജ്ഞാനമില്ലാത്ത ആള് ഫലം ഉദ്ദേശിച്ചിട്ട് കർമ്മം ചെയ്യുന്നു. എന്നാൽ അതിനെ പെട്ടെന്ന് അങ്ങനെ തടയേണ്ട ആവശ്യമില്ല. പല വഴിയില് നമ്മള് നിഷ്കാമ കർമ്മം ചെയ്ത്
സന്തോഷിക്കുന്നത് അവർക്ക് കാണിച്ചു കൊടുക്കുക മാതൃകയായിട്ട്. അപ്പോ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇപ്പൊ കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യണ ഒരാൾക്ക് മറ്റ് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന എല്ലാ ഫലങ്ങളും ലഭിക്കുകയും ചെയ്യും. ഒരു അജ്ഞാനിക്ക് ചെയ്തു കാണിച്ചു കൊടുത്താൽ പോലും അതുപോലെ ചെയ്യാനാവില്ല ചിലപ്പോ എന്നാ പറയാ. അതാണ് 27ാമത്തെ ശ്ലോകം. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. മുമ്പും പറഞ്ഞതാ അല്ലെ. ഇപ്പോ മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താല് അപ്പൊ എന്താണ്, ഞാനാണ് എല്ലാം ചെയ്യണേ, എന്റെ കഴിവുകൊണ്ടാണ് എന്നുള്ള ആ മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താലെ മോഹിതനായിട്ടുള്ള ജീവാത്മാവ് താനാണ് എല്ലാം ചെയ്യുന്നതെന്ന് ചിന്തിക്കുകയാണ്. പക്ഷേ അങ്ങനെയല്ല അല്ലെ. പ്രകൃതിയുടെ 3 ഗുണങ്ങള് ആണ് അവ നിർവഹിക്കുന്നത്. അവിടെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങളാണ്. നമ്മളൊരു നൂൽപാവ പോലെയാണ്, പപ്പറ്റ്സ് പോലെ. ഈ ഗുണങ്ങളാണ് നമ്മളെ പിടിച്ചു വലിച്ച് ഓരോ തരത്തിലുള്ള കർമ്മങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. മായ കൊണ്ട് മൂടിയ ആത്മാവിനെ മറന്നിട്ട് ഞാൻ ഒരു വ്യക്തി എന്ന് ഭ്രമിച്ച് അഹങ്കാരിയായ കർത്താവായി മാറുകയാണ്. ഇപ്പൊ ഗുണങ്ങള് ഒരാളെ കൊണ്ടാണ് പലതും ചെയ്യിക്കണത് അല്ലെ. അതിനൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മള് ഡാൻസോ അല്ലെങ്കിൽ നാടകമൊക്കെ നടക്കുന്ന സ്ഥലത്ത് പോകുമ്പോ പല നിറങ്ങളിലുള്ള ലൈറ്റ് കാണാൻ പറ്റും അവിടെ അല്ലെ. അപ്പൊ ഒരു കുട്ടി പറയും, എത്ര തരം ലൈറ്റുകളാണ് ഇവിടെയെന്ന്. എന്നാൽ വലിയവർക്ക് അറിയാം, വർണ്ണ കടലാസിന്റെ നിറം പുറത്തേക്ക് വിക്ഷേപിക്കുകയാണ്. അല്ലാതെ പലതരം നിറങ്ങൾ അവിടെ, പലതരം ലൈറ്റ് അവിടെ ഇല്ല അല്ലെ. ഒരേ ഒരു ലൈറ്റേ ഉള്ളൂ. കടലാസാണ് നിറങ്ങളെ മാറ്റുന്നത്. അതുപോലെ ജീവചൈതന്യം ഒന്നാണ്. അപ്പൊ സത്വവുമല്ല, രജസ്സുമല്ല, തമസ്സുമല്ല. മായാഗുണങ്ങളാണ് 3ആയിട്ടുള്ളത് അല്ലെ. പ്രകൃതിയുടെ ഗുണങ്ങളാണ് 3. ജീവചൈതന്യം ഒരേ ഒന്നേ ഉള്ളൂ. അപ്പൊ ജീവചൈതന്യമാകുന്ന ആ വെളിച്ചത്തില് വർണ്ണക്കടലാസാകുന്ന സത്വഗുണം, അതിൽ തട്ടി വരുന്ന നിറം, ഇപ്പൊ പച്ചയാണെങ്കിൽ പച്ച അല്ലെ, പച്ച ലൈറ്റ് എന്ന് പറയും കുട്ടി. അത് ആ വർണ്ണക്കടലാസിന്റെ നിറം മാത്രാണ്. ലൈറ്റ് ഒന്നേ ഉള്ളൂ. അതുപോലെ ജീവചൈതന്യം ഒന്നേ ഉള്ളൂ അല്ലെ. ഗുണങ്ങള് മായ ഗുണങ്ങളാണ് 3 ഏറെക്കാലമായി ഇന്ദ്രിയങ്ങളെ സുഖഭോഗങ്ങൾക്കായി ദുരുപയോഗപ്പെടുത്തി പോന്നതിനാൽ മനുഷ്യൻ അഹങ്കാരത്താൽ വ്യാമോഹിതനായി കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധം മറന്നുപോയിരിക്കുന്നു. അപ്പൊ നമ്മൾ ജനിച്ച മുതല് നമ്മൾ ഈ ഇന്ദ്രിയ സുഖങ്ങളെ നോക്കിയിട്ടാണ് അല്ലെ ജീവിച്ചോണ്ട് വന്നത്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഇന്ദ്രിയങ്ങളെയൊക്കെ ദുരുപയോഗപ്പെടുത്തി പോന്ന കാരണത്താല് മനുഷ്യൻ അഹങ്കാരത്താലെ വ്യാമോഹിതനായി ഭഗവാനും താനുമായുള്ള ആ ശാശ്വത ബന്ധമെല്ലാം മറന്നുപോയി അല്ലെ. ഋഷികേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് ഭഗവാൻ എന്നും അവൻ ഓർക്കുന്നില്ല അല്ലെ. അപ്പൊ നമ്മളുടെ നിത്യബന്ധു, ശാശ്വത ബന്ധു ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ്. അത് ഇടയ്ക്ക് വെച്ച് മറന്നു പോയി. കാരണം എന്താ? ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ സുഖഭോഗങ്ങൾക്കായിട്ട് മാത്രാണ് വിനിയോഗിച്ചതേ ഈ കണ്ട കാലം. ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനൊന്നും ഇന്ദ്രിയങ്ങളെ പരിശീലിപ്പിച്ചിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് എല്ലാം വ്യാമോഹമാണ്, അഹങ്കാരമാണ് നമ്മളില്. അങ്ങനെ ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധം പോലും നമുക്ക് ഓർമ്മയില്ല. ഇപ്പൊ നമ്മൾ അതൊക്കെ ഒന്ന് റീഎസ്റ്റാബ്ലിഷ് ചെയ്യാണ് വേണ്ടത്. അപ്പൊ 28ാമത്തെ ശ്ലോകം എന്താ പറയണേ? ആത്മസ്വരൂപമല്ല, ഗുണങ്ങളാണ് എല്ലാ കർമ്മം ചെയ്യുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. 28. തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാന സജ്ജതേ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. പരമസത്യം ഗ്രഹിക്കുക എന്ന് പറഞ്ഞാല് ഭഗവാനെ കുറിച്ച് എല്ലാ വിവരവും ഉണ്ടാവുക അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം സമ്പാദിക്കുക. അങ്ങനെ പരമസത്യം ഗ്രഹിച്ച ഒരാള് അങ്ങനെ ഭഗവാനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭക്തിഭരിതമായ പ്രവൃത്തിയാണ് എല്ലാം ചെയ്യുക അല്ലെ. അപ്പൊ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു അല്ലെ. ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം നേടിയ അറിവുള്ള ആ വിദ്വാൻ എന്താ
പിന്നെ ഭക്തിയുത സേവനത്തിന്റെയും അതുപോലെ ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തിന്റെയും തമ്മിലുള്ള വ്യത്യാസം നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കില്ല. അല്ലെ? ഈ ഫലാകാംക്ഷയോടെ കർമ്മം ചെയ്താല് ഈ ഭവസാഗരത്തിൽ എന്നെ ഇങ്ങനെ ജനിച്ചു മരിച്ചു ഇവിടെ എന്നെ തളച്ചിടപ്പെടും. അല്ലെ? എന്നാ ഭക്തിഭരിതമായ പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിലോ നമുക്ക് ഇതിൽ നിന്നൊക്കെ മോചനമുണ്ട്. അല്ലെ? ഭഗവത് ധാമത്തിലേക്ക് പോവുകയും ചെയ്യാം. സത്യത്തെ, ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ 3 ഭാവങ്ങളിൽ അറിയുന്നവനെ ശ്രീമദ് ഭാഗവതം തത്വവിത്ത് എന്ന് വിളിക്കുന്നു. ഇതൊരു ചോദ്യത്തിന്റെ ഉത്തരല്ലേ? തത്വവിത്ത് എന്ന് ആരെയാ വിളിക്കണേ? തത്വവിത്ത് എന്ന് പരമസത്യത്തിനെ 3 ഭാവത്തില് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്നിങ്ങനെ 3 ഭാവങ്ങളിൽ അറിയുന്ന ആളെ ശ്രീമദ് ഭാഗവതം തത്വവിത്ത് എന്ന് വിളിക്കുന്നു. അല്ലെ? അപ്പോ ആവരണത്തിനുള്ളില് ശുദ്ധ സത്വമായിട്ട് ആത്മാവിരിക്കുന്നുണ്ട്. ഞാൻ എന്ന് പറഞ്ഞാൽ ജീവനാണ് എന്ന് ഓരോരുത്തരും അറിയണം. അല്ലെ? ആവരണമല്ല നമ്മള്. ആവരണത്തെ നമ്മളായി കരുതിയിട്ട് ഇത് ഞാൻ ചെയ്യുന്നു എന്ന് തെറ്റിദ്ധരിക്കുകയാണ് നമ്മള്. ആത്മാവിന്റെ വെളിച്ചം അത് മറ്റൊരാൾക്ക് കാണാനാവില്ല. സ്വയം ആ അവസ്ഥയിലെത്തി അനുഭവിക്കാനേ സാധിക്കുള്ളൂ. അപ്പോ തന്നിൽ വരുന്ന അനുഭവങ്ങളെല്ലാം ഒരു സാക്ഷി രൂപത്തിൽ കാണാൻ സാധിക്കണം. ഇപ്പോ കുട്ടി പച്ച ലൈറ്റ് എന്ന് പറയുമ്പോ ഞാൻ ആ പച്ച ലൈറ്റ് മായാവലയത്തിനെ മാത്രം കാണുന്ന നമ്മള് ഞാൻ സാത്വികനാണ്, ഞാൻ ഭക്തനാണ് എന്നൊക്കെ ചിലപ്പോ പറയും. അല്ലെ? ശരിക്കും നമ്മൾ ആരാണ്? നമ്മള് ആത്മാവ് മാത്രാണ്. അല്ലെ? ജ്ഞാനിയുടെ മാനസിക തലം അത് ആർക്കും അറിയാനാവില്ല. അതാ 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പ്രകൃതേർഗുണസമ്മൂഢ സജ്ജന്തേ ഗുണകർമ്മസു താന കൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണവിന്ന വിചാലയേത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. ഇപ്പൊ പ്രകൃതി ഗുണങ്ങളാല് മോഹിതരായിട്ടാണ് അല്ലെ ഈ അറിവില്ലാത്തവരെ, ബുദ്ധിയില്ലാത്തവരെ കർമ്മങ്ങളില് ഏർപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവരതില് വളരെ ആസക്തരാവണു. അല്ലെ? ഇപ്പൊ കുറച്ച് ധനം കിട്ടിക്കഴിഞ്ഞാല് കൂടുതൽ ധനം ഉണ്ടാക്കണം എന്നുള്ള അതിനുവേണ്ടി എന്ത് അധാർമികമായിട്ടുള്ള പ്രവൃത്തിയും അവര് ചെയ്യാൻ തുടങ്ങും. അല്ലെ? അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. ഇനിയിപ്പോ അങ്ങനെയുള്ളവരെ കണ്ടു കഴിഞ്ഞാല് ജ്ഞാനികളായവര് അവരെ പ്രകോപിപ്പിക്കാനൊന്നും പോകണ്ട എന്നാണ് ഭഗവാൻ പറയണത്. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്നുള്ളത് അവർക്കൊരു കെട്ടുകഥ മാത്രമാണ്. അതുകൊണ്ട് അവർക്ക് അതിലൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല. മനുഷ്യവർഗത്തിന് അത്യാവശ്യമാണ് കൃഷ്ണാവബോധ പ്രവർത്തനം. അതൊന്നും പക്ഷേ അവർക്ക് അറിഞ്ഞുകൂടാ. ശാരീരിക ബോധത്തോട് അത്യന്തം ആകൃഷ്ടനായ ഒരാൾ മന്ദൻ അഥവാ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരലസൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഈ ശരീരത്തിനോട് മാത്രമാണ് താല്പര്യം. ആത്മാവിനെ കുറിച്ച് അറിയാനൊന്നും ശ്രമിക്കില്ല, ബോധമില്ല. അങ്ങനെയുള്ള ആളെ അലസൻ എന്ന് തന്നെ പറയാം. 30ാമത്തെ ശ്ലോകം. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധ്യസ്വ വിഗതജ്വര. പറയാണ്, ഇത് പ്രധാനപ്പെട്ട ശ്ലോകാണ്. അതുകൊണ്ട് അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥ അവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. പറയാണ് അർജുനനോട്. ഇപ്പൊ എല്ലാ കർമ്മങ്ങളും ഭഗവാനായിട്ട് അർപ്പിക്കുക. എന്നിട്ടോ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയും ഉടമസ്ഥാവകാശ ബോധവും അലസതയും ഒന്നും കൂടാതെ കർമ്മം ചെയ്യാം. നമ്മൾക്കൊക്കെയുള്ള ഉപദേശമാണ്. അർജുനൻ ഇപ്പൊ യുദ്ധം ചെയ്യേണ്ട കാരണം ഭഗവാൻ അങ്ങനെ പറയുന്നു, യുദ്ധം ചെയ്യൂ. അപ്പൊ നമ്മളോടൊക്കെ എന്താ പറയണേ? ഭഗവത് പ്രീതിക്കായിട്ട് എല്ലാം ത്യജിക്കാൻ നമ്മൾ തയ്യാറാവണം. അതേ സമയം ഒരു എന്താ പറയാ ഉടമസ്ഥാവകാശം ഉന്നയിക്കാതെ തനിക്ക് വിധിച്ച കർമ്മങ്ങള് നിറവേറ്റുകയും വേണം. ഇപ്പോ ഒരു കാഷ്യർ തന്റെ യജമാനു വേണ്ടി ലക്ഷക്കണക്കിന് നാണയങ്ങൾ എണ്ണും. എങ്കിലും ഒരു ചില്ലി പോലും തൻ്റേതെന്ന് അവകാശപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഈ ലോകത്തിലുള്ളതൊന്നും ഏതെങ്കിലും ഒരു വ്യക്തിയുടേതല്ല.
എല്ലാം ഭഗവാന്റേതു മാത്രമാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. ഇപ്പോ ബാങ്കില് കാഷ്യർ, അതല്ലെങ്കിൽ ഇപ്പോ അമ്പലങ്ങളില് ഭണ്ണാരം തുറന്ന് എണ്ണുമ്പോ കുറെ പേരിരുന്നിട്ട് എണ്ണുന്നുണ്ടാവും അല്ലെ. പക്ഷെ ആ പണം ഒന്നും അവരുടേതല്ല അല്ലെ. ഒരു ചില്ലി കാശ് പോലും എന്റേതാണെന്ന് അവരൊട്ട് അവകാശപ്പെടില്ല അല്ലെ. അതുപോലെ തന്നെയാണ് ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും ഭഗവാന്റേതാണ്. നമ്മളുടേതായിട്ട് നമ്മുടെ ശരീരം പോലും നമ്മളുടെ അല്ല. അപ്പോ അത് ഓരോരുത്തരും മനസ്സിലാക്കണം. യേ മേ മതമിതം നിത്യമനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേഭി കർമ്മഭി. എന്റെ ആജ്ഞാനുസാരം സകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. പറയാണ്, ഭഗവാന്റെ ആജ്ഞാനുസാരം കർമ്മങ്ങൾ നിർവഹിക്കാൻ സാധിക്കുക, അസൂയയില്ലാതെ വിശ്വാസപൂർവം. ഭഗവാനിൽ ശ്രദ്ധ വേണമല്ലേ, വിശ്വാസം, ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസം വേണം. അങ്ങനെ ഈ വിശ്വാസപൂർവം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവര് കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടും അല്ലെ. കർമ്മഫലങ്ങളിൽ നിന്ന് മോചനം നേടാൻ എളുപ്പ വഴിയാണ് അല്ലെ പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ ആജ്ഞാനുസാരം സ്വകർമ്മം ചെയ്യ, അസൂയ വേണ്ട, വിശ്വാസപൂർവം ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുക, ഇത്രേ ചെയ്യണ്ടു. അത്ര ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ കർമ്മബന്ധനങ്ങളിൽ നിന്ന്, ആ കുടുക്കിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടും എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. കൃഷ്ണനിൽ വിശ്വാസമില്ലാതെ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതുന്ന തത്വജ്ഞാനികൾ പലരുമുണ്ട്. ഇപ്പൊ ഭഗവാൻ കൃഷ്ണനിൽ യാതൊരു വിശ്വാസം ഇല്ലാത്തവര് ഭഗവത്ഗീത വെറൊരു സാഹിത്യം, ഒരു ബുക്ക് എന്ന് പറഞ്ഞിട്ട് അതിന് ഭാഷ്യം എഴുതും. അത് അവര് സ്വന്തം ഭാവനയനുസരിച്ചാ ചെയ്യുക. ഒരു കൃഷ്ണ ഭക്തൻ വേണമല്ലേ കൃഷ്ണനെ കുറിച്ച് എഴുതാൻ. അപ്പൊ കർമ്മങ്ങളുടെ കുരുക്കിൽ നിന്ന് അവർക്ക് ഒരിക്കലും മോചനയില്ല. അങ്ങനെ ആത്മാർത്ഥത ഇല്ലാതെ ചെയ്യുന്നവർക്ക് ഒരിക്കലും കർമ്മബന്ധനത്തിൽ നിന്ന് മോചനം ഉണ്ടാവില്ല. എന്നാൽ സനാതനമായ ഭഗവത് കൽപ്പനകളിൽ വിശ്വാസമുറച്ച ഒരു സാധാരണ മനുഷ്യന് ആ കൽപ്പനകൾ നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കാർമ്മിക നിയമത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മുക്തനാവാം. ഇപ്പോ ഭഗവാനില് പൂർണ്ണ വിശ്വാസമുണ്ട്, ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസമുണ്ട്. പക്ഷെ എന്തെങ്കിലും സാഹചര്യത്തിന്റെ പേരിൽ ആ കൽപ്പനകള്, ഭഗവാന്റെ ആ ആജ്ഞകൾ നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും കാർമ്മിക നിയമത്തിന്റെ ബന്ധനത്തിൽ നിന്ന് അയാള് മുക്തൻ തന്നെ ആയിരിക്കും എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. യേ തേ തദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാനമി വിമൂഢാംസ്താൻ വിധി നഷ്ടാന ചേതസാ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ പറയാണ്, ഭഗവാന്റെ ഉപദേശം അനുസരിച്ച് ആഗ്രഹങ്ങളില്ലാതെ നിസ്വാർത്ഥരായി ജീവിച്ചാലേ ശാന്തി ഉണ്ടാവുള്ളൂ. അതല്ലാതെ അസൂയാലുക്കളായിട്ട് ഭഗവാന്റെ ഉപദേശങ്ങളെ അനുസരിക്കാതെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരാണ്, അങ്ങനെയുള്ളവര് മൂഢരാണ്. അവരെ അങ്ങനെ വേണം കണക്കാക്കാൻ. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യും. അതായത് ഈ മനുഷ്യ ജന്മം ലഭിച്ചിട്ട് അല്ലെ, അതിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ അവർക്ക് സാധിക്കില്ല. അവരുടെ ഈ മനുഷ്യ ജന്മം വിഫലമായി പോകും അല്ലെ, വ്യർത്ഥമായി. ഇത്രയും ജീവിതം, നല്ല ജീവിതം കിട്ടിയിട്ട് അത് ശരിയായിട്ട് ഉപയോഗിക്കില്ല. ഭഗവാനോട് അസൂയ ഉണ്ടാവുക, ഭഗവാന്റെ ഉപദേശങ്ങളെ അവഗണിക്കുക, ഒന്നും അനുസരിക്കാതിരിക്കുക ഒക്കെ ചെയ്യുന്നവര് വിഡ്ഢികളാണ്, മൂഢരാണ്. അവർക്ക് ഒരിക്കലും പരിപൂർണത നേടാൻ സാധിക്കില്ല. അവരുടെ ഈ മനുഷ്യ ജന്മം തന്നെ വ്യർത്ഥമായി. അനുസരണ കെട്ട അയാൾ എത്ര വലിയവനായാലും ശരി, ഹൃദയശൂന്യത കൊണ്ട് സ്വാത്മാവിനെ കുറിച്ചോ പരബ്രഹ്മത്തെ കുറിച്ചോ പരമാത്മാവിനെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ ഒന്നും അറിയാത്തവനാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ പരിപൂർണതയെ പറ്റി അയാൾക്ക് അറിയാനും വകയില്ല. അപ്പോ എന്താ പറയണേ, ഈ അനുസരണ, ഭഗവാനിൽ ശ്രദ്ധയുണ്ടാവാതെ ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസമില്ലാതെ ജീവിക്കുന്നവര് എത്ര പദവിയിലോ വലിയ പദവിയിൽ ഇരുന്നാലും ശരി, ഹൃദയശൂന്യനാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം ആത്മാവിനെ കുറിച്ചോ പരബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നൊന്നും അറിയാത്ത ആളാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ പരിപൂർണതയെ കുറിച്ച്, ലക്ഷ്യത്തെക്കുറിച്ച് അല്ലെ, മനുഷ്യ ജന്മത്തിന്റെ ആ ലക്ഷ്യം എന്താണ്, ഒന്നും അയാൾക്ക് അറിയാൻ സാധിക്കില്ല. അങ്ങനെ അയാള് വെറുതെ ഈ വ്യർത്ഥമാക്കി ഈ മനുഷ്യ ജീവിതം
കളയാണ്. 33 സദൃശം ചേഷ്ടതേ സ്വസ്യ പ്രകൃതിർജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്തു പ്രയോജനം എന്നാ പറയണേ. അപ്പൊ ഈ ഭൂമിയിൽ ജനിക്കുന്നവരൊക്കെയും തന്നെ മായയുടെ വലയിലാണ് ഉണ്ടാവുക, അല്ലെ? അപ്പോ പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധവാനാകാതെ ആരും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വന്നവർക്ക് പിന്നെ ആചാര അനുഷ്ഠാനങ്ങള്, അതുപോലെ വിധിക്കപ്പെട്ട കർമ്മം, അങ്ങനെയൊന്നും നിബന്ധനകളില്ല. എല്ലാം ഭഗവത് സേവനമാണ് ചെയ്യുന്നത്. അങ്ങനെ പൊടുന്നനെ ഒരാൾ തന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഉപേക്ഷിച്ച് ഒരു യോഗിയോ അതീന്ദ്രിയവാദിയോ ആയി അഭിനയിക്കരുത്. സ്വന്തം സ്ഥിതിയിൽ നിന്ന് ഉത്തമമായിട്ടുള്ള പരിശീലനം വഴി കൃഷ്ണാവബോധം നേടാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്താല് ഈ മായാവലയത്തിൽ നിന്നൊക്കെ മോചനം നേടാൻ പറ്റും എന്നാണ്. അപ്പൊ ഇത് ഒരു പ്രാക്ടീസ് ചെയ്തിട്ടാണ്, അല്ലെ? പരിശീലനം വേണം, അല്ലെ? ഈ കൃഷ്ണാവബോധത്തിന്റെ അതീന്ദ്രിയ മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്നവർക്കൊഴികെ ആർക്കും ഈ പ്രകൃതി ഗുണങ്ങളുടെ സ്വാധീനതയിൽ നിന്ന് മോചിതരാവാൻ പറ്റില്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഭഗവാനെ ആശ്രയിച്ചാല് മാത്രാണ് ഇതിൽ നിന്നൊക്കെ മോചനം ഉണ്ടാവുള്ളൂ. കൃഷ്ണാവബോധത്തിൽ വന്ന ഒരാൾക്ക് മറ്റുള്ള നിർദ്ദിഷ്ട കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചാലും തെറ്റില്ല. 34 ശ്ലോകം. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതൗ തയോർന വശമാഗച്ഛേത് തൗ ഹ്യസ്യ പരിപന്ഥിനൗ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണവ. ഇപ്പൊ പറയാണ്, ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോട്, ഇന്ദ്രിയ വിഷയങ്ങളോട് ആസക്തിയോ വിരക്തിയോ ഒന്നും ഉണ്ടാവണ്ട. അതിനെയൊക്കെ നിയന്ത്രിക്കാണ് തത്വങ്ങൾ മനസ്സിലാക്കണം. ഈ ആസക്തി വിരക്തികളുടെ സ്വാധീനതയിലാവാൻ പാടില്ല ഒരു ഭക്തൻ. എന്തുകൊണ്ടാണെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണ് അവ. അപ്പൊ എന്താണ് ആത്മസാക്ഷാത്കാര പാതയിലെ വിലങ്ങുതടികള്? ഈ ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള ആസക്തി വിരക്തി നിയന്ത്രിക്കാൻ സാധിക്കാതെ വരിക. അതാണ് ഈ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടി എന്ന് പറയണത്. ഈ ഇന്ദ്രിയ സംബന്ധികളായ ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കാൻ സാധിക്കാതെ വരിക. അതാണ് ഈ ആത്മസാക്ഷാത്കാര പാതയിലെ വിലങ്ങുതടിയായിട്ടുള്ളത്. ഭൗതിക ശരീരം നിലനിൽക്കുന്ന കാലത്തോളം അതിന്റെ അത്യാവശ്യങ്ങൾ നിറവേറ്റാവുന്നതാണ്. നിയമാനുസൃതമായ ഇന്ദ്രിയ സുഖഭോഗങ്ങളും ഒരാളെ വഴി തെറ്റിച്ചെന്നു വരാം. ഉദാഹരണത്തിന് രാജവീഥികളിൽ പോലും വാഹനാപകടം സംഭവിക്കാനിടയുണ്ടല്ലോ. എത്ര ശ്രദ്ധാപൂർവം സൂക്ഷിച്ചു പോരുന്ന രാജവീഥിയിൽ വെച്ചും അപകടം ഉണ്ടാവില്ലെന്ന് ഉറപ്പിച്ചു പറയാനാവില്ല. അപ്പോ ഇന്ദ്രിയ അനുഭവങ്ങള് എല്ലാം ഇഷ്ടമോ അനിഷ്ടമോ ജനിപ്പിക്കുന്നതാണ്. ഇതിനെ മാറ്റാനാവില്ല പെട്ടെന്ന്. അപ്പോ സമീപനത്തിലാണ് മാറ്റം വരേണ്ടത്. നമ്മളുടെ ആ ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, നമ്മുടെ മനോഭാവം, അതിനാണ് മാറ്റം വരുത്തേണ്ടത് എന്ന് പറയാണ്. ഇപ്പോ കൃഷ്ണാവബോധത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഭൗതിക ഭോഗങ്ങളിലൊക്കെ താനെ ശ്രദ്ധ ആസക്തിയൊക്കെ കുറഞ്ഞു വരും. ഇപ്പോ കൃഷ്ണാവബോധത്തോടുള്ള ആസക്തി അല്ലെങ്കിൽ പ്രേമപൂർവമായ ഭഗവത് സേവനം ഒരാളെ ഏത് വിധ പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാക്കും, വിരക്തി വരുത്തി കൊടുക്കും. ജീവിതത്തിന്റെ ഏതവസ്ഥയിലും കൃഷ്ണാവബോധത്തിൽ നിന്ന് അകലാൻ തുനിയരുത് ആരും. കൃഷ്ണാവബോധത്തിന്റെ ഉന്നത തലം പൂകലാണ് എല്ലാത്തരം വിരക്തിയുടെയും ഉദ്ദേശം തന്നെ. ഹരേ കൃഷ്ണ. 35 ശ്ലോകം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. തെറ്റോടുകൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. പറയാണ്, ഈ സ്വധർമ്മം, എല്ലാവരും അവനവന്റെ സ്വധർമ്മം ചെയ്യാൻ ബാധ്യസ്ഥരാണ്.
അപ്പോ നമ്മള് സ്വധർമ്മം കുറച്ച് തെറ്റൊക്കെ ഉണ്ടെങ്കിലും മറ്റുള്ളവരുടെ കർമ്മങ്ങൾ ഏറ്റെടുത്ത് ചെയ്യണേക്കാളും നല്ലത് കുറച്ച് തെറ്റോടു കൂടിയാണെങ്കിലും സ്വധർമ്മം ചെയ്യുന്നത് തന്നെയാണ് ശ്രേഷ്ഠം എന്ന് ഭഗവാൻ പറയാണ്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. സ്വന്തം കൃത്യം ചെയ്തിട്ട് അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായാലും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യണേക്കാളും ശ്രേയസ്കരം തന്നെയാണ്. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ് എന്ന് പറയാണ്. അന്യന്മാരുടെ വഴിക്കല്ല, നമ്മൾ സ്വധർമ്മം തന്നെയാണ്. അത് കുറച്ചൊക്കെ അപാകതകൾ ഉണ്ടെങ്കിലും നമ്മൾ സ്വധർമ്മം ചെയ്താൽ മതി. ഭൗതികമായാലും ആധ്യാത്മികമായാലും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങളിൽ തന്നെ മരണം വരെയും ഉറച്ചു നിൽക്കുന്നതാണ് മറ്റുള്ളവരെ അനുകരിക്കുന്നതിനേക്കാൾ നല്ലത്. മറ്റൊരാളെ അനുകരിക്കാൻ പോവല്ല നമ്മൾ വേണ്ടത്. നമ്മളുടെ കർമ്മങ്ങള് കർത്തവ്യങ്ങള് ചെയ്യുക. അതിൽ കുറച്ചൊക്കെ പിഴവുകൾ പറ്റിയാലും കുഴപ്പമില്ല. അപ്പൊ ഇത്രയും പറഞ്ഞപ്പോ അർജുനന് സംശയം ചോദിക്കാണ്. അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ അനിച്ഛന്നഭി വാർഷ്ണേയ ബലാദിവ നിയോജിത. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പൊ ചോദിക്കാണ് അർജുനൻ, വാർഷ്ണേയ, വൃഷ്ണികുലത്തിൽ ജനിച്ചവനെ എന്നാണ്. എന്തുകൊണ്ടാണ് തനിക്ക് സ്വയം ഇഷ്ടമില്ലെങ്കിൽ പോലും നിർബന്ധിതമായിട്ട് അല്ലെ ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത് എന്ന് ചോദിക്കാണ്. ഇപ്പോ ഭഗവാന്റെ അംശമാണ് ജീവാത്മാക്കളൊക്കെ അല്ലെ. അപ്പൊ ആത്മീയമാണ്, ശുദ്ധമാണ് എല്ലാ ജീവാത്മാക്കളും. ഭൗതിക മാലിന്യത്തിൽ നിന്നൊക്കെ മുക്തമാണ് ജീവാത്മാവ്. എന്നിട്ടും ഈ ജീവാത്മാവ് പലപ്പോഴും തെറ്റുകൾ ചെയ്യുന്നുണ്ട് അല്ലെ. അത് എന്തുകൊണ്ടാണ് ഇഷ്ടമില്ലെങ്കിൽ പോലും തെറ്റ് ചെയ്യാൻ നിർബന്ധിതരാകുന്നത് എന്ന് അർജുനനൊരു സംശയം. അതിന്റെ കാരണം അന്തര്യാമിയായ പരമാത്മാവിനാൽ പ്രചോദിതങ്ങളല്ല ദുഷ്കർമ്മങ്ങൾ അല്ലെ. ആ ആത്മാവിന്റെ പ്രചോദിതമായിട്ടല്ല ഈ ദുഷ്കർമ്മങ്ങളൊക്കെ നടക്കണത്. മറ്റൊരു കാരണമാണ് അതിനു പിന്നിൽ. അത് അടുത്ത ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു തരും. ശ്രീ ഭഗവാൻ ഉവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എന്താ കാരണം? ഭഗവാൻ പറയാണ്, ഇപ്പോ രജോ ഗുണവുമായിട്ട് സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായിട്ട് മാറുന്നതുമായിട്ടുള്ള കാമം, അതാണ് നമ്മളെ ഇങ്ങനെ തെറ്റുകളൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. എന്താണ് ഈ ഇഹലോകത്തിലെ ശത്രു? കാമമാണ് അല്ലേ. അപ്പോ രജോ ഗുണവുമായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായത് പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു എന്ന് പറയാണ്. ഒരു ജീവസത്ത ഭൗതിക സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് അല്ലെ രജോ ഗുണവുമായിട്ട് സമ്പർക്കത്തിലാവണത്. അതിന്റെ ഫലമായിട്ട് അവന്റെ ശാശ്വതമായ കൃഷ്ണപ്രേമം അത് കാമമായി പരിണമിക്കും. പാല് പുളിരസത്തിന്റെ സമ്പർക്കത്താല് തൈരായിട്ട് മാറുന്നത് പോലെ എന്നാണ് ഒരു ഉദാഹരണം പറയുന്നത്. അതുപോലെ ഈ ഭൗതിക സൃഷ്ടിയുമായിട്ട് ജീവസത്ത ബന്ധപ്പെടുമ്പോൾ രജോ ഗുണവുമായിട്ട് സമ്പർക്കം ഉണ്ടാവും. അതിന്റെ ഫലമായിട്ട് നമ്മുടെയൊക്കെ ഉള്ളിൽ കൃഷ്ണപ്രേമമുണ്ട്. ആ കൃഷ്ണപ്രേമം കാമമായിട്ട് പരിണമിക്കും എന്ന് പറയാണ്. ധൂമേനാമ്രിയതേ വന്യർ യഥാ ദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭസ്തഥാ തേനേതമാവൃതം. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. എങ്ങനെയാണ് ഈ കാമം ജീവാത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്നത്? ഓരോ ജീവജാലങ്ങൾക്കും ഓരോ തരത്തിലാ. ഇപ്പൊ മനുഷ്യരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർക്ക് ഈ പുക തീയിനെ മൂടിയിരിക്കണ പോലെ, അത് ഒന്ന് കാറ്റ് അടിച്ചു കൊടുത്താൽ ആ തീ കാണാൻ പറ്റും. പുക മാറിപ്പോയിട്ട് തീ കാണാൻ പറ്റും. അപ്പൊ മനുഷ്യർക്കൊക്കെ അതിനെ എളുപ്പമാണ്. കാമത്തിനെ മാറ്റിയിട്ട് ആത്മാവിനെ പ്രചോദിപ്പിക്കാൻ എളുപ്പമാണ് മനുഷ്യരെ സംബന്ധിച്ച്.
എന്നാ പൊടി കണ്ണാടിയെ എന്ന പോലെ എന്ന് പറയണത് മൃഗങ്ങളെ സംബന്ധിച്ചാണ് പറയണത്. മൃഗങ്ങളെ സംബന്ധിച്ച് ആ പൊടി തൂത്ത് കളയാൻ പറ്റില്ല അല്ലെ, അവരെ കൊണ്ടാവില്ല. അങ്ങനെ പിന്നെ ഈ വൃക്ഷങ്ങളെ സംബന്ധിച്ചാണ് ഈ ഉദാഹരണം പറയണത്. ഏത്? ഭ്രൂണത്തെ എന്ന പോലെ, ഗർഭാശയം ഭ്രൂണത്തെ മറച്ചിരിക്കുന്ന പോലെ എന്ന് പറയണേ. അത് ഒരിക്കലും മാറ്റാൻ പറ്റില്ല അല്ലെ. ഒരു വൃക്ഷത്തിന്റെ കേസിലാണ് അങ്ങനെ പറയണത്. അതാ ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചർ. ഇത് നോക്കൂ, മനുഷ്യരുടെ കേസില് പുക തീയിനെ മറിച്ചതുപോലെ ഈ കാമം നമ്മുടെ ജ്ഞാനത്തിനെ ആവരണം ചെയ്തേക്ക. പിന്നെ മൃഗങ്ങളുടെ കാര്യത്തില് പൊടി കണ്ണാടിയെ മൂടിയിരിക്കണ പോലെ, മൃഗങ്ങൾക്ക് നമ്മുടെ പോലെ നാമം ജപിക്കാനോ സാധന ചെയ്യാനോ ഒന്നും സാധ്യല്ല അല്ലെ. അപ്പൊ അവരുടെ കുറച്ചും കൂടി കട്ടി കൂടിയ ആവരണ. പിന്നെ ഇവിടെ നോക്കൂ, വൃക്ഷത്തിന്റെ കാര്യത്തില് ഗർഭാശയത്തിനകത്തുള്ള ഗർഭസ്ഥ ശിശുവിനെ മൂടിയിരിക്കുന്ന പോലെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള കവറിങ്ങാ. അപ്പൊ വൃക്ഷങ്ങൾക്കൊന്നും അത്ര എളുപ്പല്ല അല്ലെ മോക്ഷത്തിന് വേണ്ടിയിട്ട്. മനുഷ്യനാണ് ഏറ്റവും എളുപ്പത്തിൽ മോക്ഷം സാധ്യമാവുക എന്നാണ് ഈ ഉദാഹരണത്തിലൂടെ ഇവിടെ കാണിച്ചു തരുന്നത്. ഇപ്പോ ഗർഭാശയത്താൽ ആവൃതമായിരിക്കുന്ന ഭ്രൂണം നിസ്സഹായ അവസ്ഥയെ കാട്ടുന്നു. നിസ്സഹായരാണ് അല്ലെ ഭ്രൂണ ശിശു. അത്തരം ജീവിതം വൃക്ഷങ്ങളുടേതിന് സമമാണ് എന്നാണ് പറയുന്നത്. പൊടി മൂടിയ കണ്ണാടി പക്ഷി മൃഗാദികളോടും പുകയ്ക്കുള്ളിലെത്തി മനുഷ്യരോടും ഉപമിച്ചിരിക്കുന്നു എന്ന്. അങ്ങനെയാണ് ഇതിന്റെ ഉദാഹരണങ്ങള് വിവരിച്ചിരിക്കുന്നത് ഭഗവാൻ. 39ാമത്തെ ശ്ലോകം. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണാനലേന ച. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവുമായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. പറയാണ്, ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവില്ല. തീ പോലെ ആളിക്കത്തുന്ന ആ നിത്യശത്രുവായ കാമമുണ്ട്, അങ്ങനെ ജ്വലിച്ചു വരികയാണ്. അപ്പൊ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധമുണ്ട്, അതായത് കൃഷ്ണപ്രേമം, അതിനെ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്ന്. നമ്മളുടെയൊക്കെ ഉള്ളിലുള്ള ആ ദൈവികതയുണ്ടല്ലോ, അതിനെയൊക്കെ ഈ കാമം വന്നിട്ട് നശിപ്പിച്ചു എന്നാണ് പറയണത്. കത്തിക്കൊണ്ടിരിക്കുന്ന തീയിൽ വീണ്ടും വീണ്ടും എണ്ണ ഒഴിച്ചാൽ തീ കെടുത്താനാവാത്തതുപോലെ ഇന്ദ്രിയ ഭോഗങ്ങൾ വർദ്ധിപ്പിച്ചതുകൊണ്ട് കാമത്തെയും ശമിപ്പിക്കാൻ കഴിയില്ല. ഇപ്പൊ ഓരോ ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പോകും തോറും ആസക്തി കൂടിയാണ് വരിക അല്ലെ. അഗ്നിയില് നെയ്യൊഴിക്കുന്ന പോലെ എന്നാ പറയാ. അതിങ്ങനെ കൂടിയാ വരുള്ളൂ, ആസക്തികള് കുറയില്ല ഒരിക്കലും. അപ്പോ അതുപോലെയാണ് കാമത്തെ നശിപ്പിക്കാൻ സാധിക്കില്ല, ഇന്ദ്രിയ നിയന്ത്രണം ഉണ്ടെങ്കിലേ സാധിക്കുള്ളൂ. അടുത്ത ഇന്ദ്രിയാണി മനോബുദ്ധിരസ്യാധിഷ്ഠാനമുച്യതേ ഏതൈർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പൊ എന്താ ചെയ്യണേ? ഈ ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി എന്നിവ കാമത്തിന്റെ ഇരിപ്പിടങ്ങളാ. സ്ട്രാറ്റജിക് ലൊക്കേഷൻസ് ആണ് അവിടെ പറയണത്. തന്ത്രപ്രധാനമായ ഭാഗങ്ങളിലാണ് അല്ലെ ശത്രു നിലയുറപ്പിക്കുക. അതാണ് ഈ ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി എന്നിവ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. ഈ ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി എന്നിവയില് കാമം വന്ന് ചേർന്നിട്ട് അവയിൽ കൂടി ഈ ജ്ഞാനത്തിനെ ആവരണം ചെയ്ത് ഈ ജീവസത്തയെ ഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാ പറയണേ ഭഗവാൻ. ഇപ്പൊ ഇവിടുത്തെ പിക്ചർ ഇത് നമ്മൾ മുമ്പും കണ്ടതാണ് അല്ലെ. ഇപ്പൊ മനുഷ്യ ശരീരമാകുന്ന രഥത്തില് 5 കുതിരകള്, പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകള്, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, പിന്നെ അതിന്റെ കടിഞ്ഞാൺ, മനസ്സാകുന്ന കടിഞ്ഞാണ്, പിന്നെയോ ബുദ്ധിയാകുന്ന തേരാളി, പിന്നെയോ സാക്ഷിയായിട്ട് ജീവാത്മാവുണ്ട്. അതാണ് ഇവിടെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. നമ്മുടെ ശരീരം ആകുന്ന രഥം, ആ രഥത്തിലെ 5 കുതിരകളെ പൂട്ടിയിട്ടുണ്ട്. കർമ്മേന്ദ്രിയങ്ങള്, നമ്മുടെ 5 കർമ്മേന്ദ്രിയങ്ങളാണ് അത്, 5 കുതിരകള്. അപ്പൊ അതിനെ കടിഞ്ഞാണിട്ട് പിടിച്ചിരിക്കുക, മനസ്സുകൊണ്ട് പിടിച്ചിരിക്കുകയാണ്. ബുദ്ധിയാണ് തേരാളി. ബുദ്ധി ഇങ്ങനെ മനസ്സാകുന്ന കടിഞ്ഞാണ് കൊണ്ട് അതിനെ നിയന്ത്രിക്കുക.
അപ്പൊ എല്ലാത്തിനും സാക്ഷിയായിട്ട് ജീവാത്മാവ് പുറകിലുണ്ട്. എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാണ് മനസ്സ്. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി കേൾക്കുന്ന മാത്രയിൽ അത് വിഷയ സുഖാനുഭൂതികളുടെയൊക്കെ സംഭരണിയായി മാറുന്നു. അപ്പൊ അവിടെ നല്ലൊരു സിനിമ നടക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഓ കാണണം അല്ലേ, ആ വിഷയത്തിൽ താല്പര്യം വന്നു. അങ്ങനെ ആ വിഷയ സുഖാനുഭൂതികളുടെ സംഭരണിയായിട്ട് മനസ്സ് മാറും. പിന്നീട് ബുദ്ധിയുടെ വിഭാഗവും കാമപ്രവണതകളുടെ കൂത്തരങ്ങാകുന്നു. പിന്നെ എങ്ങനെ ഏതു വിധേനയും അതൊന്ന് കാണണം എന്ന് ബുദ്ധി പറയും. കാമാവിഷ്ടമായ ബുദ്ധി ആത്മാവിനെ മിഥ്യാഹംഭാവം കൊണ്ട് ഭൗതിക പദാർത്ഥത്തോട് സ്വാത്മീഭവിക്കാനും പ്രേരിപ്പിക്കുന്നു. അങ്ങനെ കാമാവിഷ്ടമായ ബുദ്ധി പിന്നെ ആത്മാവിനെയും കൂടെ കൂട്ടും. അപ്പൊ ആത്മാവും ഇതില് വ്യാമോഹിതനാവും. അങ്ങനെ ആണ് ഒരാള് തെറ്റിലേക്ക് പോകുന്നത് എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ എന്ത് വേണം? അതാ ഇവിടെ 41-ാമത്തെ ശ്ലോകം പറയണത്. തസ്മാത്വമിന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ഇപ്പൊ ഇന്ദ്രിയങ്ങളിൽ മുളയിലേ നുള്ള എന്ന് പറയും അല്ലെ. ഇപ്പൊ ഇന്ദ്രിയങ്ങളെ തന്നെ നമുക്ക് നിയന്ത്രിതമാക്കി വെക്കാൻ പറ്റണം. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ. ഏറ്റവും ആദ്യം ഇന്ദ്രിയാണ് നിയന്ത്രിക്കേണ്ടത്. ഒരിക്കൽ നിയന്ത്രിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലോ രണ്ടാമത് അതിനേക്കാൾ ശക്തമായിട്ടാണ് അല്ലെ ഈ ആസക്തികൾ വരിക. പിന്നെ ഒരിക്കലും നിയന്ത്രിക്കാൻ പറ്റില്ല. അപ്പൊ തുടക്കത്തിൽ തന്നെ അതിനെ നിയന്ത്രിക്കുക. അപ്പോഴാണ് ജ്ഞാനത്തിനെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തിനെ നശിപ്പിക്കാൻ സാധിക്കുള്ളൂ. ആത്മാവിനെയും ആത്മാവല്ലാത്തതിനെയും വേർതിരിച്ചറിയലാണ് ആത്മാവ് ശരീരമല്ലെന്ന് ഗ്രഹിക്കലാണ് ജ്ഞാനം. ഇപ്പൊ ആത്മാവ് വേറെ ശരീരം വേറെയാണ് അല്ലെ. ശരീരം ജഡമാണ്, സ്ഥൂല ശരീരം. അപ്പൊ ഞാൻ ആത്മാവാണ്, അതാണ് ശ്രേഷ്ഠമായത് എന്നുള്ള വേർതിരിച്ച് അറിയലാണ് ജ്ഞാനം. വിജ്ഞാനമാകട്ടെ ആത്മാവിനെ കുറിച്ചുള്ള സവിശേഷ ജ്ഞാനവും. ആത്മാവ് എങ്ങനെയാണ് എന്നൊക്കെ അനുഭവിച്ചറിയണത് വിജ്ഞാനം. ജീവന്റെ മൂലസ്വരൂപത്തെയും അതിന് പരമാത്മാവുമായുള്ള ബന്ധത്തെയും കുറിച്ചുള്ള അറിവാണത്. അപ്പൊ നമ്മുടെ മൂലസ്വരൂപം എന്താണ്? ഭഗവാന്റെ നിത്യദാസരാണ് നമ്മൾ അല്ലെ. ഭഗവാന്റെ സേവനം ചെയ്യുക, അതാ നമ്മളുടെ കടമ. അപ്പോ അത് പരമാത്മാവുമായിട്ട് നമ്മുടെ ബന്ധം അതാണ്. ഭഗവാൻ യജമാനനാ, നമ്മളോ സെർവന്റാ അല്ലേ. അങ്ങനെ അതാണ് നമ്മൾ ഭഗവാനും തമ്മിലുള്ള ബന്ധം. 42 ഇന്ദ്രിയാണി പരാണ്യാഹൂരിന്ദ്രിയേഭ്യ പരം മനസസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സാ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠം. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പൊ പറയാണ് ശരീരത്തിനേക്കാൾ ഉന്നതമായിട്ടുള്ളത് ഇന്ദ്രിയങ്ങൾ, അതിലും ശ്രേഷ്ഠമായത് മനസ്സ്. മനസ്സിനേക്കാൾ മുകളിലും ബുദ്ധിയാണ്. ഏറ്റവും ഉന്നതനായതോ ആത്മാവാണ്. അതാ ഇവിടെ കാണിച്ചിരിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് അനുഭവിക്കുന്നതാണ് ഈ പ്രപഞ്ചം അല്ലെ. അത് പ്രതിഫലിപ്പിക്കുന്നത് മനസ്സിലാ പ്രതിഫലിക്കുക. മനസ്സിന് പ്രകാശം കൊടുക്കുന്നത് ബുദ്ധിയാണ്. അപ്പൊ ബുദ്ധി തലത്തിൽ നിൽക്കാൻ കഴിഞ്ഞാല് നമുക്ക് ആത്മാവിനെ ശരിയായിട്ട് അറിയാൻ സാധിക്കും. ബുദ്ധി ഉപയോഗിച്ച് ആത്മാവിന്റെ ഈ മൂലസ്വരൂപത്തെ പറ്റി ആരാഞ്ഞറിയ പിന്നീട് മനസ്സിനെ കൃഷ്ണാവബോധത്തിൽ തന്നെ നിരന്തരം ഉറപ്പിക്കുകയും വേണം. അങ്ങനെ കൃഷ്ണാവബോധത്തിൽ മനസ്സിനെ ഉറപ്പിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കരുത്തുറ്റതായി തീരും. ആത്മബലം കിട്ടും നമുക്ക്. ആത്മാവ് ഭഗവാനുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുമ്പോൾ അതിന്റെ നിയന്ത്രണത്തിലുള്ള ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇവയെല്ലാം സ്വാഭാവികമായി ഭഗവാനിൽ തന്നെ വ്യാപരിക്കും. അപ്പോ ഏത് വേണം? ആത്മാവ് ഭഗവാനുമായിട്ട് നേരിട്ട് ടച്ച് വരണം, കോണ്ടാക്ട് വരണം. അതാണ് യോഗം, കണക്റ്റിംഗ് ടു ഗോഡ്. അതാണ് അല്ലെ എല്ലാം യോഗമായിട്ട് ഭഗവാൻ പറഞ്ഞു തരിക. ജ്ഞാനയോഗം, ഭക്തിയോഗം, കർമ്മയോഗം അല്ലെ, എല്ലാത്തിനും യോഗം എന്നുണ്ട്. അത് കണക്റ്റിംഗ് ടു ഗോഡ് ആണ്. ആത്മാവ് ഭഗവാനുമായി നേരിട്ട് സമ്പർക്കം പുലർത്താം. അങ്ങനെ വരുമ്പോൾ അതിന്റെ നിയന്ത്രണത്തില് ആത്മാവിന്റെ കൺട്രോളിലുള്ളതാണ് ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങളൊക്കെ. അതെല്ലാം സ്വാഭാവികമായിട്ട് ഭഗവാനിൽ വ്യാപരിക്കും. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവന നിരതമാവും.
എന്നാണ് ഇവിടെ. അത് മാത്രമേ ഒരു മാർഗമുള്ളൂ ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ, അല്ലാതെ സ്വിച്ച് ഇട്ട പോലെ അത് കൺട്രോളിൽ വരുമൊന്നുമില്ല. 43 ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മന ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. മഹാബാഹോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും, അതായത് കൃഷ്ണാവബോധം, ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. പറയാണ് ഭഗവാൻ, എന്താ ചെയ്യേണ്ടത്? ഭൗതിക ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് ആത്മാവ് എന്നറിയാം. എന്നിട്ടോ ദൃഢനിശ്ചയത്തോടെയുള്ള ആ കൃഷ്ണാവബോധത്തില് ആത്മീയ ശക്തിയും ആ ആത്മീയ ബുദ്ധിയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിച്ച് അദമ്യനായ ഈ കാമം എന്ന ശത്രുവിനെ കീഴടക്കണം എന്നാണ് ഭഗവാൻ പറയണത്. അപ്പൊ അതിന് ഭഗവാൻ പറഞ്ഞു 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് നമുക്ക് പറഞ്ഞു തന്നു അല്ലേ? നോ മീറ്റ് ഈറ്റിംഗ്, നോ ഗാംബ്ലിംഗ്, നോ ഇൻടോക്സിക്കേഷൻ, നോ ഇല്ലിസിറ്റ് സെക്സ്. അങ്ങനെ 4 കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുക. ABCD ഫോർമുല ഫോളോ ചെയ്യുക, നാമം ജപിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ കാമം എന്നുള്ള ഈ ശത്രുവിനെ ജയിക്കാൻ സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. സ്വന്തം ചുമതലകളെയോ പ്രവൃത്തികളെയോ പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടതില്ല. ക്രമേണ കൃഷ്ണാവബോധം വളർത്തിയെടുക്കുന്നത് കൊണ്ട് ഉറച്ച ബുദ്ധിയെ തന്റെ വിശുദ്ധമായ ആത്മസത്തയിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാത്ത അഭൗതികമായൊരു അവസ്ഥയിലെത്താം. അപ്പോ സ്വന്തം ചുമതലകളോ പ്രവൃത്തികളോ ഒന്നും ഉപേക്ഷിക്കുകയല്ല വേണ്ടത്, അതല്ല ചെയ്യേണ്ടത്. ക്രമേണ കൃഷ്ണാവബോധം വളർത്തിയെടുക്കുക. ഭക്തിയിൽ കുറേശ്ശെ നമ്മൾ സാധനകൾ ചെയ്തിട്ട് പുരോഗതി പ്രാപിക്കുക. എന്നിട്ടോ നമ്മുടെ മനസ്സ് ബുദ്ധി ഉറച്ചതാവുക, ഭഗവാനിൽ ഉറപ്പിക്കുക ബുദ്ധി. അങ്ങനെ വിശുദ്ധമായിട്ടുള്ള ആത്മസത്തയിലേക്ക് തിരിക്കുക നമ്മുടെ ബുദ്ധിയെ മനസ്സിനെ. ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാത്ത അഭൗതികമായ അവസ്ഥയിലേക്ക് അപ്പോൾ നമുക്ക് എത്തിച്ചേരാൻ പറ്റും അല്ലെ? സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ എത്തും. ഇതാണ് ഈ അധ്യായത്തിന്റെ രത്നച്ചുരുക്കം. ഈ അധ്യായത്തിന്റെ രത്നച്ചുരുക്കം എന്താണ്? ഇപ്പോ ചുമതലകൾ ഉപേക്ഷിക്കല്ല വേണ്ടത്, ക്രമേണ ഭക്തിയിലേക്ക് വരിക, ഉറച്ച ബുദ്ധി ആത്മസത്തയിലേക്കും തിരിക്കുക. എന്നിട്ട് ഈ ഇന്ദ്രിയ മനോ ബുദ്ധികൾക്ക് ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും വശപ്പെടാതെ അഭൗതികമായ അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഇതാണ് ഈ അധ്യായത്തിന്റെ രത്നച്ചുരുക്കം. അപ്പൊ അധ്യാത്മ ജ്ഞാനം ആർജിച്ച് ബുദ്ധിയെ പ്രബലമാക്കി കാമമാകുന്ന ശത്രുവിനെ ജയിക്കാം. അതാണ് ഈ അധ്യായത്തിന്റെ രത്നച്ചുരുക്കം എന്ന് പറയണത്. എന്താണ് ഈ അധ്യായത്തിന്റെ രത്നച്ചുരുക്കം എന്ന് ചോദിച്ചാല് നമുക്ക് എന്താ പറയാൻ പറ്റുക? ആധ്യാത്മജ്ഞാനം ആർജിക്കുക, എന്നിട്ട് ബുദ്ധിയെ പ്രബലമാക്കുക, കാമമാകുന്ന ശത്രുവിനെ നിർജീവമാക്കുക, ജയിക്കുക എന്ന്. അപ്പോ എങ്ങനെയാണ് ആധ്യാത്മിക ജ്ഞാനം നേടുക എന്നുള്ളത് അടുത്ത അധ്യായത്തിലാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഉദാത്തമായ ബുദ്ധിയുടെ സഹായത്താല് കൃഷ്ണാവബോധത്തിൽ പരിശീലനം നേടുക തന്നെ വേണം ഒരാൾ. അതാണ് ചെയ്യേണ്ടത്. ഇപ്പൊ ഇന്ദ്രിയ സുഖത്തിനും അധീശത്വത്തിനുമുള്ള ആഗ്രഹം, അതാണ് ഈ ബദ്ധനായ ആത്മാവിന്റെ ഏറ്റവും വലിയ ശത്രു. ഇപ്പൊ കൃഷ്ണാവബോധത്തിന്റെ പ്രഭാവമുണ്ടെങ്കിൽ ഈ ഭൗതികങ്ങളായ മനോബുദ്ധി ഇന്ദ്രിയങ്ങളെ എല്ലാവർക്കും നിയന്ത്രിക്കാൻ സാധിക്കും. സ്വന്തം ചുമതലകളോ ഒന്നും നമ്മൾ ഉപേക്ഷിക്കേണ്ടതില്ല. ക്രമേണ ഗ്രാജ്വലി നമ്മൾ ആ ഭക്തി മാർഗം സ്വീകരിക്കുക, ഭക്തി യോഗത്തിലേക്ക് വരിക. സാധനാനുഷ്ഠാനങ്ങളിലൂടെ നമ്മുടെ ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ആ ജീവിതചര്യയെ ചിട്ടപ്പെടുത്തി അങ്ങനെ നമ്മൾ ആ കൃഷ്ണാവബോധത്തിലേക്ക് എത്തുക. അങ്ങനെ വേണം നമുക്ക് ഈ കാമമാകുന്ന ശത്രുവിനെ ജയിക്കാൻ എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതില് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. മനസ്സിലായോ? മനസ്സിലായി. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ.
ഹരേ കൃഷ്ണ. കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്താ? കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്താ? ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ് കൃഷ്ണാവബോധം ഉള്ളവനും അതില്ലാത്തവനും തമ്മിൽ വ്യത്യാസം. കൃഷ്ണാവബോധം ഉള്ളയാൾ അതിന്റെ വളർച്ചയുതകാത്തതായി ഒരു കർമ്മവും ചെയ്യുകയില്ല. ഭൗതിക കർമ്മങ്ങളിൽ താല്പര്യമേറിയ ഒരു അജ്ഞനെ പോലെ പ്രവർത്തിച്ചേക്കാം. എന്നാൽ അങ്ങനെ ചെയ്യുന്നത് സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്ക് വേണ്ടിയും ഭക്തൻ ഭഗവത് പ്രീതിക്ക് വേണ്ടിയുമായിരിക്കും ചെയ്യുന്നത്. അപ്പോ ഭക്തനല്ലാത്ത ആള്, കൃഷ്ണാവബോധത്തിൽ ഇല്ലാത്ത ആള് സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് ആയിക്കൊണ്ടാണ് എല്ലാ കർമ്മവും ചെയ്യണതെങ്കില് കൃഷ്ണാവബോധത്തിലുള്ള ആള് ഭഗവാന്റെ ഇന്ദ്രിയ തൃപ്തിക്കാണ് എല്ലാം ചെയ്യുക. അടുത്തത് ശ്രീമദ് ഭാഗവതം തത്വവിത്ത് എന്ന് വിളിക്കുന്നത് ആരെയാണ്? പരമസത്യത്തെ, അതായത് ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ 3 ഭാവങ്ങളിലുള്ള അറിയുന്നവനെ സാക്ഷാത്കരിക്കുന്നതിനെ ഭാഗവതം തത്വവിത്ത്, അങ്ങനെ സാക്ഷാത്കരിക്കുന്ന ആളുകളെ തത്വവിത്ത് എന്ന് പറയും. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങ് തടികൾ ഏതെല്ലാം? ഏതാ? ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയിൽ നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. രാജശ്രീ മാതാജി വായിച്ചോളൂ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയുടെയും അധീനതയിലായാൽ അത് ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ വിലങ്ങുതടികളാണ്. ഇന്ദ്രിയ വിഷയങ്ങളോട് ആസക്തിയോ വിരക്തിയോ വെച്ച് പുലർത്തുന്നവർക്ക് ആത്മസാക്ഷാത്കാരത്തിന് ബുദ്ധിമുട്ടുണ്ട്, അല്ലേ? ഹരേ കൃഷ്ണ. അടുത്തത് ഒന്ന് പറഞ്ഞു കൊടുക്കൂ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയുടെയും അധീനതയിലായാൽ അത് ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ വിലങ്ങുതടികളാവും. നോട്ട് ചെയ്തോ? ശ്ലോകം 13 അല്ല 13 34. മാതാജി ഒരു ഡൗട്ട് ചോദിക്കൂ. 36ാമത്തെ ശ്ലോകത്തില് അർജുനനെ വാർഷ്ണേയ എന്ന് വിളിക്കുന്നില്ലേ? ആ വാർഷ്ണേയൻ ഭഗവാന്റെ കുലം വൃഷ്ണികുലം എന്നാ പറയാ. യദുകുലം എന്നും പറയും. വൃഷ്ണികുലത്തിൽ പിറന്നവനെ എന്നാണ് വാർഷ്ണേയ എന്ന് പറയണോണ്ട് അർത്ഥമാക്കണത്. മനസ്സിലായോ? ക്ലിയർ ആയി മാതാജി? ക്ലിയർ ആയി മാതാജി. ഹരേ കൃഷ്ണ. ക്ലിയർ ആയി. അടുത്ത ക്വസ്റ്റ്യൻ ഏതാ? എന്താണ് ഈ അധ്യായത്തിന്റെ രത്നച്ചുരുക്കം? എന്താണ്? കൃഷ്ണാവബോധം വളർത്തിയെടുക്കുന്നത് കൊണ്ട് തന്റെ വിശുദ്ധമായ ആത്മസത്തയിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാത്ത അഭൗതികമായൊരു അവസ്ഥയിലെത്താം എന്നുള്ളതാണ് ഈ അധ്യായത്തിന്റെ രത്നം. അങ്ങനെ വേണമെങ്കിൽ സാഹിത്യവൽക്കരിച്ച് പറയാം. അതല്ലെങ്കിൽ ചുരുക്കി നമ്മുടെ വാക്കുകളിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആധ്യാത്മിക ജ്ഞാനം ആർജിച്ചിട്ട് ബുദ്ധിയെ പ്രബലമാക്കിയിട്ട് കാമമാകുന്ന ശത്രുവിനെ ജയിക്കാം. അത് തന്നെയാണ് ഈ അധ്യായത്തിന്റെ രത്നചുരുക്കം എന്ന് വേണമെങ്കിൽ നമ്മളുടെ വാക്കുകളിൽ പറയണമെങ്കിൽ അങ്ങനെയും പറയാം. ആധ്യാത്മിക ജ്ഞാനം ആർജിക്കുക, എന്നിട്ട് ബുദ്ധിയെ പ്രബലമാക്കിയിട്ട് കാമമാകുന്ന ഈ ശത്രുവിനെ ജയിക്കാം. വേറെന്തെങ്കിലും ഉണ്ടോ? മാതാജി,
ഈ രാമൻ കോദണ്ഡരാമ എന്താ വിളി പറയുന്നത്? കോദണ്ഡരാമ, ആത്മാരാമ എന്തുകൊണ്ടാ? ഇതിലുമായിട്ട് ബന്ധപ്പെട്ടതല്ല, എന്നാലും ആ അറിയാൻ വേണ്ടി. കോദണ്ഡ രാമൻ എന്നൊക്കെ കേട്ടിട്ട് തന്നെയുള്ളൂ മാതാജി. എനിക്ക് അതിന്റെ ശരിക്കും കോദണ്ഡം അറിയില്ല. രാമന്റെ വില്ലിന്റെ പേരല്ലേ മാതാജി? ആ ശരിയാ, കോദണ്ഡ. അതുകൊണ്ടാവൂല്ലേ കോദണ്ഡരാമൻ എന്ന് വിളിക്കണേ. അത് തമിഴിന്റെ വലിയൊരു നാമം അല്ലേ, ജപിക്കണ നാമ അല്ലേ കോദണ്ഡരാമൻ എന്നൊക്കെ. പക്ഷെ മലയാളികൾ അധികം ഉപയോഗിക്കണില്ല അത്. ഇല്ല ഇല്ല, ഞാൻ കുറെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആ ചോദിച്ചു. തമിഴിൽ അത് വലിയ പേരാ, നല്ലൊരു പേരാ. ആ പറയൂ പ്രഭു. എന്താ പ്രഭു? ലീവ് ആയിക്കോട്ടെ എന്ന് ചോദിച്ചതാണ്. ഓക്കെ ഓക്കെ, ലീവ് ആയിക്കോളൂ. ആ വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. എല്ലാരും നാമം ജപിക്കണ്ടെന്ന് വിചാരിക്കണു. മാത്രല്ല രാവിലത്തെ ക്ലാസ്സിൽ കയറുന്നുണ്ടോ? ഭാഗവതം കേൾക്കുന്നുണ്ടോ? ഇത് സെയിം ലിങ്കിൽ കയറിയാ മതി 5:45. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മലയാളം രാധാ ഗോവിന്ദ് ഗ്രൂപ്പിൽ ആഡഡ് ആയ നിങ്ങള് ജോയിൻ ആയി അല്ലേ? പിന്നെന്താണ് റീന മാതാജി, വേറെന്തെങ്കിലും ഉണ്ടോ? റീന മാതാജിയുടെ പനിയൊക്കെ മാറിയോ? മാതാജി. ആ ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ. മാതാജി.